എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ടൂർ സൺടെക്കിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഊട്ടിയിലുള്ള റോസ് ഗാർഡൻസിലാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇവിടുത്തെ മാത്രമല്ല ഊട്ടിയിലെ പ്രധാന അട്രാക്ഷനുകളായ ഷൂട്ടിംഗ് സ്പോട്ടും പൈൻ ഫോറസ്റ്റും ബോട്ട് ഹൗസും ടോയ് ട്രെയിനും പിന്നെ ഞങ്ങൾ 80,000 രൂപ മുടക്കി വാങ്ങിയ 8-ന്റെ പണിയായ ലക്ഷറി ടൂർ പാക്കേജിന്റെ ഡീറ്റെയിൽസും. ഞങ്ങൾ ഊട്ടിയിലേക്ക് എത്തിയത് മനോഹരമായ മസനഗുഡി വഴി കാട്ടിലൂടെയായിരുന്നു. ആ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉണ്ടാവും. 1995 സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 2,200 മീറ്റർ ഉയരത്തിൽ എൽക്ക് എന്ന കുന്നിൻ്റെ മുകളിലാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ റോസാപ്പൂക്കൾക്ക് വളരെ അനുകൂലമായതുകൊണ്ട് ഏത് സമയത്തും ഇവിടെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോസ് ഗാർഡനുകളിൽ ഒന്നാണിത്. 10 ഏക്കർ സ്ഥലത്താണ് ഇതുള്ളത്. അത്യപൂർവങ്ങളായ ഒരുപാട് പൂക്കളുള്ള ഒരു പൂന്തോട്ടമാണിത്. ഫാമിലിക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടായിരിക്കും ഇത്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകള് അഡൽട്ടിന് 40 രൂപയും ചിൽഡ്രൻസിന് 20 രൂപയും ക്യാമറക്ക് 50 രൂപയും വീഡിയോ ക്യാമറക്ക് 100 രൂപയുമാണ്. ടൗണിന്റെ ഒരു വ്യൂ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇവിടെയാണ് ഷൂട്ടിംഗ് സ്പോട്ട്. ഈ വഴിയിൽ തന്നെയാണ് പൈൻ ഫോറസ്റ്റും. ഈ കാണുന്ന കുന്നും പരിസരവുമാണ് ഷൂട്ടിംഗ് സ്പോട്ട്. പണ്ട് ഒരുപാട് സിനിമകളിൽ ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. കൂടുതലും പാട്ട് സീനുകളിലായിരിക്കും ഈ ലൊക്കേഷൻ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല മനോഹരമായ പ്രദേശമാണ്. ഫോട്ടോയൊക്കെ എടുത്താൽ നല്ല കിടുകിടലിനായിരിക്കും. പൈൻ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഷൂട്ടിംഗ് സ്പോട്ട്. ഞങ്ങൾ ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള ഈ കാണുന്ന പ്രദേശത്താണ് കൂടുതൽ സമയം ചെലവഴിച്ചത്. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് കളരിയൊക്കെ കാണിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രൈവസി ഉള്ളത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ അങ്ങ് കൂടി. എന്നോട് പറഞ്ഞിട്ടുണ്ടോ പിന്നെ താനാരാ എവിടെയാ? അല്ല ഇത് പൈൻ ഫോറസ്റ്റിന്റെ ടിക്കറ്റ് കൗണ്ടർ ആണ്. ടിക്കറ്റിന്റെ നിരക്കൊക്കെ ദേ ആ കാണുന്ന ബോർഡിൽ നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ലേക്കുണ്ട്. പൈൻ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. നട്ടുച്ചക്ക് പോലും ഇവിടെ വെയിലുണ്ടാവാൻ സാധ്യതയില്ല. ഇതൊക്കെ നല്ല ഉയരമുള്ള മരങ്ങളാണ്. ഇവിടെ കുറെ കുരങ്ങന്മാരും ഉണ്ട് കേട്ടോ. ഇതാണ് പാട്. എവിടെ ചെന്നാലും
ഇടാറുണ്ട്. നല്ല കിട്ടിലും വൈബുള്ള ഒരു സ്പോട്ടാണ് ഇതാണ് നമ്മുടെ ബോട്ട് ഹൗസ്. ഇവിടുത്തെ ബോട്ടിന്റെ ഡ്യൂറേഷനും താരിഫും എല്ലാം ഈ ബോർഡിലുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ബോട്ടുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ബോട്ടിൽ ചുറ്റി നടക്കാം. കളിക്കണ കുട്ടി. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്ന ഒരു സ്പോട്ടാണിത്. ബോട്ടിൽ കയറിയില്ലെങ്കിലും ഇവിടെ അടിപൊളി സ്പോട്ട് തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്താണ്. ഈ കാണുന്നത് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സ്റ്റാച്ചു ആണ്. ഇതിന്റെ പുറകുവശത്താണ് ടോയ് ട്രെയിനിന്റെ സ്റ്റേഷൻ. ഊട്ടിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് ടോയ് ട്രെയിൻ. സ്റ്റേഷന്റെ കോമ്പൗണ്ടിൽ തന്നെ നല്ല അടിപൊളി ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വന്നും റെയിൽവേയുടെ ഓൺലൈൻ സൈറ്റ് വഴിയും ടിക്കറ്റുകൾ കിട്ടും. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ടിക്കറ്റ് കിട്ടാൻ കുറച്ച് പാടാണ്. ഓൺലൈനിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. രാവിലെ 8 മുതൽ 2 വരെയും വൈകിട്ട് 4 മുതൽ 6 വരെയുമാണ് ഈ ടിക്കറ്റ് കൗണ്ടർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചങ്കുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഇതാണ് പ്ലാറ്റ്ഫോം. ഒരു ട്രെയിനും കിടപ്പുണ്ട്. ഇത് പഴയ ഒരു ട്രെയിൻ മ്യൂസിയം പോലെ ഇട്ടിരിക്കുന്നതാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ട്രെയിനും റെയിൽവേ പാതയുമാണിത്. റാക്ക് റെയിൽവേ പാതകൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു റെയിൽവേ ഇതാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 10.4 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ പരമാവധി വേഗത. ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിനും ഇത് തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 330 മീറ്റർ മാത്രം ഉയരമുള്ള മേട്ടുപാളയിൽ നിന്നും 46 കിലോമീറ്റർ അകലെയുള്ള 2200 മീറ്റർ ഉയരമുള്ള ഊട്ടിയിലേക്ക് ഇത് സഞ്ചരിക്കുന്നത് 4.5 മണിക്കൂർ കൊണ്ടാണ്. അത്ര സ്ലോ ആയിട്ടാണ് ഇത് എത്തണത് ഊട്ടിയിൽ. All right.
ഇത് പണ്ട് ഉപയോഗിച്ചിരുന്ന ചില ഉപകരണങ്ങളുടെയൊക്കെ മ്യൂസിയമാണ്. ഇത് കത്തിക്കൂലേ, കൽക്കരി കത്തിക്കാൻ ഉപയോഗിക്കാൻ. ഈ ട്രെയിൻ ചില ഭാഗത്തു കൂടി കയറ്റം കയറിയും ഇറക്കം ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. അന്നേരം ഈ വീലിലൂടെ ഒരു ചെയിൻ സംവിധാനത്തിലൂടെയാണ് ഓടുന്നത്. ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് റൂമൊക്കെ അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് ഈ ബോർഡിലുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിൻ്റെയും സെക്കൻഡ് ക്ലാസ്സിൻ്റെയും ഒക്കെ ചാർജുകൾ വ്യക്തമായി ബോർഡിലുണ്ട്. ഇത് ട്രെയിനിൻ്റെ ടൈമിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇനി ഞങ്ങളുടെ ടൂർ പാക്കേജിൻ്റെ ഡീറ്റെയിൽസും മസനഗുഡി വഴിയുള്ള യാത്രയുടെ ഡീറ്റെയിൽസും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കാം. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടുകൂടി എടപ്പള്ളിയിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. പ്ലാൻ ചെയ്തതുപോലെ തന്നെ 6 മണിയോടെ മസനഗുഡി ചെക്ക് പോസ്റ്റിലെത്തി. ഈ സമയത്താണ് ഇവിടെ ചെക്ക് പോസ്റ്റ് തുറക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കാട്ടിലൂടെയാണ് യാത്ര. ഞങ്ങളുടെ പാക്കേജ് പ്രകാരം സാറ്റർഡേ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ സൺഡേ നൈറ്റുള്ള ഫുഡ് വരെയും പിന്നെ മസനഗുഡിയിലെ നല്ല അടിപൊളി താമസവും ജീപ്പ് ട്രക്കിങ്ങും പിന്നെ ഊട്ടി വരെ ചെന്ന് അവിടെ കറങ്ങി നടക്കാനുള്ള, അന്ന് വൈകുന്നേരം തിരിച്ചു വരുള്ളൂ, ഊട്ടി ചെന്നിട്ട് സൺഡേ വൈകിട്ടേ തിരിച്ചു വരുള്ളൂ, അപ്പോൾ അതുവരെ അവിടെ കറങ്ങി നടക്കാനുള്ള വണ്ടിക്കൂലിയും അടക്കം എല്ലാം ചേർത്ത് 80,000 രൂപയാണ് പറഞ്ഞിരുന്നത്. വണ്ടിയിൽ കയറും മുമ്പ് ക്യാഷ് ഫുള്ള് സെറ്റ് ചെയ്യുകയും വേണം. ട്രാവൽസിൻ്റെ പേര് പ്രവാസി ട്രാവൽസ്, ഇയാളുടെ പേര് പ്രവീൺ. ഇദ്ദേഹത്തിൻ്റെ ടൂർ പാക്കേജ് പ്രകാരമാണ് ഞങ്ങളുടെ യാത്ര. റേറ്റ് കൂടുതലാണെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അതനുസരിച്ചുള്ള അടിപൊളി റൂമും ഫുഡ് ലൈവായിട്ട് ഫ്രഷ് ഫുഡ് തരും എന്നൊക്കെയാണ് ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഇദ്ദേഹത്തിനെ സജസ്റ്റ് ചെയ്ത ആളും നല്ല റിവ്യൂ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് കാശ് കൂടുതലായാലും കുഴപ്പമില്ല, നല്ല സർവീസൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് ഇയാക്കളുടെ അടുത്ത് പോയി പെട്ടുപോയതാണ് സത്യത്തിൽ. ഈ മാനിൻ്റെയൊക്കെ ഒറ്റ നല്ല വീഡിയോ പോലും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാട്ടിൽ വണ്ടി ഇതിൽ കൂടുതൽ സ്ലോ ആക്കാൻ പറ്റൂല എന്നാണ് ഇദ്ദേഹം പറയണത്. ഞങ്ങൾ ആരും തന്നെ ആദ്യമായിട്ട് കാട്ടിൽ കയറുന്നവരൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച വാൽപ്പാറക്ക് പോയതിൻ്റെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ആ വീഡിയോയിൽ നല്ല മൃഗങ്ങളെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ റൂമും ഫുഡും ഒന്നും ശരിയായില്ല, ജീപ്പ് ട്രക്കിങ്ങും കിട്ടിയില്ല. മസനഗുഡിയിലെ റൂം തീരെ മോശമായതുകൊണ്ട് എന്നാൽ ഊട്ടിയിൽ പോയി കിടക്കാമെന്ന് പറഞ്ഞിട്ട് ഊട്ടിക്ക് വിട്ട്. അവിടെ നല്ല സൂപ്പർ റൂം തരാമെന്നായിരുന്നു പുള്ളിയുടെ വാഗ്ദാനം. ഊട്ടിയിൽ ചെന്നിട്ട് ഇത്രയും കാശ് കൊടുത്ത ഞങ്ങൾ കിടന്ന റൂമാണ് ഈ കാണുന്നത്. ഈ പൊട്ടിപ്പൊളിഞ്ഞ മുറിയിലാണ് ഞങ്ങൾ കിടന്നത്. ഫുഡ് ഫ്രഷായിരിക്കും, ലൈവായിട്ട് ഉണ്ടാക്കി തരുമെന്നൊക്കെയാണ് വാഗ്ദാനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ കറി രാത്രി കുറച്ച് വളിച്ചത് ഞങ്ങൾക്ക് തന്ന് അതും ഇയാൾ ഞങ്ങളെ കൊണ്ട് തീറ്റിച്ചു. ഈ കാണുന്നത് ശനിയാഴ്ചത്തെ ഉച്ചക്കത്തെ ഫുഡാണ് ഞങ്ങളുടെ. ഇത് മാത്രമാണ് ഞങ്ങൾ ഒരു സന്തോഷത്തോടെ ഒരു നല്ല രീതിയിൽ കഴിച്ച ഒരു ഫുഡ്. ഇങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിച്ചതല്ല, എങ്കിലും നമ്മുടെ ചാനൽ കാണുന്ന ഒരാളെങ്കിലും ഈ തട്ടിപ്പുകാരൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതി പറയണതാണ്.
ഇത് ചുരുക്കി പറഞ്ഞതാണ്. ഫുള്ള് കഥ പറയണമെങ്കിൽ അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യേണ്ടി വരും, അത്രക്കുണ്ട് കഥ പറയാൻ. ഇതൊക്കെ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോഴും ഞങ്ങൾ ശരിക്കും അടിച്ചു പൊളിച്ച ഒരു ട്രിപ്പ് തന്നെയായിരുന്നു ഇത്. പക്ഷേ പറ്റിക്കപ്പെട്ടതിൻ്റെ ഒരു വിഷമമുണ്ടല്ലോ, അതിപ്പോഴും സത്യത്തിൽ കൂടെ തന്നെ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.